എല്ലാവർക്കും നമസ്കാരം. സീഡീൽസ് ഡോട്ട് ഇൻ വെബ്സൈറ്റ് എന്ന് പറയുന്നത് സ്വിഗ്ഗി സൊമാറ്റോ മോഡൽ ചെയ്തിരിക്കുന്ന വെബ്സൈറ്റ് ആണ്. അതിനകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അതിനകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ഷോപ്പാണ് ഫിഷ് ഗാലക്സി. ഫിഷ് ഗാലക്സിയിലെ തന്നെ ഷോപ്പ് ബാക്ക് കാറ്റഗറിയിൽ ചിക്കൻ മീറ്റ് ആൻഡ് ഫിഷിൻ്റെ സബ് കാറ്റഗറിയിൽ പോയി കഴിഞ്ഞാൽ ഫിഷ് ഗാലക്സിയിലെത്താം, അല്ലെങ്കിൽ സീഡീൽസ് ഡോട്ട് ഇൻ സ്ലാഷ് ഫിഷ് ഗാലക്സി എന്ന് ഡയറക്റ്റ് അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്താലും ഫിഷ് ഗാലക്സിയിലെത്താം. രണ്ട് കാര്യമാണ് ഇതിനകത്ത്. ഫിഷ് ഗാലക്സി നിന്ന് ഓൺലൈൻ ഓർഡർ ചെയ്യണമെങ്കിൽ രണ്ട് കാര്യമാണ് നമുക്ക് ആവശ്യം. ഒന്നെന്ന് പറയുമ്പോൾ വാട്സപ്പ്, ഫിഷ് ഗാലക്സിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആയിരിക്കണം. അതിനകത്ത് ഡെയിലി അവൈലബിൾ ആയിട്ടുള്ള ഫിഷും അതിൻ്റെ എത്ര രൂപയാണ് പെർ കെ ജി എന്നുള്ളതും കാണിക്കും. അത് മനസ്സിലായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് കിളിമീൻ അവൈലബിൾ ആണ്, അത് തന്നെ ഒരു 3 കിലോ കിളിമീൻ നമുക്ക് വേണം, അത് അവർ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 കിലോ 150 രൂപ. അപ്പോൾ നമ്മൾ നേരെ ഓൺലൈൻ ഓർഡർ ചെയ്യണമെങ്കിൽ നേരെ ഈ പേജിൽ വരുന്നു. ഈ പേജ് വരുന്നതിൻ്റെ മുമ്പേ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്കൊരു ഇമെയിൽ ഐ ഡി വേണം. നമ്മൾ ഇമെയിൽ ഐ ഡി വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇമെയിൽ ഐ ഡി വെച്ചിട്ട് നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യുന്നു. എന്നിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. എന്നിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ടിക്ക് ചെയ്യണം. സെല്ലർ ആവാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതും കൂടെ ടിക്ക് ചെയ്യണം. അപ്ലൈ ടു ബിക്കം എൻ ഓൺലൈൻ സെല്ലർ. ഇപ്പോൾ നമ്മൾ കസ്റ്റമർ ആയാൽ മതി. ഇത്രയും ചെയ്തിട്ട് രജിസ്റ്റർ അടിക്കുന്നു. എന്നിട്ട് നമുക്ക് ഇനിയിപ്പം അവരുടെ പേജിൽ പോവാം. ഫിഷ് ഗാലക്സി, ഫിഷ് ഗാലക്സി പോയിട്ട് ഇനി കിളിമീൻ്റെ പേജിൽ പോകണം. കിളിമീൻ ആണല്ലോ വാങ്ങിക്കേണ്ടത്. കിളിമീൻ ഇന്നത്തെ വില 150 രൂപ. നമ്മൾ പറഞ്ഞത് 3 കിലോ കിളിമീൻ നമുക്ക് വേണം. പല സ്റ്റോക്കിലുള്ളതും ഇല്ലാത്ത എല്ലാ മീനും ഇതിനകത്ത് ലിസ്റ്റഡ് ആവും. പക്ഷേ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള മീൻ. അപ്പോൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കിളിമീൻ അവൈലബിൾ ആണ്. അതിൻ്റെ വില 150 രൂപ കിലോ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് കിളിമീൻ എന്ത് ചെയ്യാൻ നോക്കണം. എന്നിട്ട് വേണം കിളിമീൻ്റെ പേജിൽ പോകുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കിളിമീൻ്റെ പേജിൽ പോയിട്ട് ഇവിടെ 1 കിലോ എത്ര രൂപയെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്യുക. നമുക്ക് വേണ്ടത് 3 കിലോ എന്ന് വെച്ചോ. 3 കിലോ 3 യൂണിറ്റ് എൻ്റർ ചെയ്യുക. എന്നിട്ട് ആഡ് ടു ഓർഡർ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ അന്നേരം നമുക്ക് ഈ നമ്മുടെ കാർട്ടിൽ 3 കിലോ കിളിമീൻ വന്നു, 540 രൂപ. ഓക്കെ. എന്നിട്ട് ഇവിടെ നമ്മൾ നമ്മുടെ ഫുൾ എല്ലാം കറക്റ്റ് ആയിട്ടുള്ള കൊടുക്കണം. ഇവിടെ ഉദാഹരണത്തിന് ഇട്ടിരിക്കുന്നേ ഉള്ളു. ഫുൾ അഡ്രസ്സും ടൗണും സിറ്റിയും എല്ലാം കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഇതോട് പിന്നെ ഫോൺ നമ്പർ 1 2 ഇതൊക്കെ കൊടുത്തിരിക്കുന്നേ ഉള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. പ്രിഫർ ഡെലിവറി ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് കൊടുക്കുക. പിന്നെ മെയിലിന് ഫുൾ അഡ്രസ്സ് കൊടുത്തെങ്കിലും ഇവിടെ ഒന്നും കൂടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഗൂഗിൾ മാപ്പിൽ അല്ലെങ്കിൽ കോർഡിനേറ്റ്സ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഡെലിവറി ഡ്രൈവർക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്, നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഗൂഗിൾ മാപ്പ് വഴിയാണെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാർക്കർ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് നിങ്ങൾ ലൊക്കേഷൻ കാണിക്കുക. അല്ല, അതല്ല, നിങ്ങളിപ്പം എവിടെ നിന്നാണോ, ഏത് സ്ഥലത്ത് നിന്നാണോ ഓർഡർ ചെയ്യുന്നത്, ഇപ്പോൾ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ഈ ഓർഡർ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ ഓഫീസിൽ നിന്ന് ഇപ്പോൾ ഓർഡർ ചെയ്യുന്നെങ്കിൽ, ആ സ്ഥലത്താണ് ഡെലിവറി വേണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴെ കോർഡിനേറ്റ്സ് ബട്ടൺ എന്നിട്ടൊരു ബട്ടൺ വരും, അവിടെ ക്ലിക്ക് ചെയ്യുക. അന്നേരം നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്യാനുള്ള ഇത് നമുക്ക് തരണം. നോ യുവർ ലൊക്കേഷൻ ഒരു പോപ്പപ്പ് വരും, അത് അലോ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ റിസൾട്ട് കിട്ടും. അത് മൊത്തത്തിൽ കോപ്പി ചെയ്തിട്ട് ഇവിടെ ഫുള്ളി ടൈപ്പ് ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അങ്ങനെ, അന്ന് ഡയറക്റ്റ് പേയ്മെൻ്റ് ആണെങ്കിൽ അങ്ങനെ. ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്തിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യുന്ന ടിക്ക് ചെയ്തിട്ട് ഓർഡർ
പ്ലേസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ഇത് മൊത്തവും വരും. പിന്നെ അന്നേരം ഉള്ള ഒരു നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഓർഡർ ചെയ്യാം. ഓൾറെഡി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി അതിനകത്ത് കാണും. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒന്നും കൂടെ ഓർഡർ ചെയ്യാണ്. ഇത് മറ്റൊരു ദിവസം നമ്മൾ ഓർഡർ ചെയ്യുന്നു വെച്ചോ. നമ്മൾ ഫിഷ് ഗാലക്സിയുടെ പേജിൽ പോകുന്നു. എന്നിട്ട് നമുക്കിന്ന് നെത്തോലി വേണമെന്ന് വെച്ചോ. നെത്തോലി നെത്തോലിയുടെ പേജിൽ പോകുന്നു. കിലോ 200 രൂപ എന്ന് വെച്ചോ. 200 രൂപ ഇട്ട് നമുക്ക് 2 കിലോ നെത്തോലി വേണം. രണ്ടുപേടെ ഇട്ടു, ആഡ് ടു കാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് കാർട്ടിൽ വന്ന് നമ്മുടെ ഐറ്റം, എന്നിട്ട് ചെക്ക് ഔട്ട് അടിക്കുന്നു. അന്നേരം ഓട്ടോമാറ്റിക്കലി ഈ ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് തന്നെ കാണും. നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് കൊടുത്തേയുള്ളൂ. പക്ഷേ ഇപ്പം രണ്ടാമത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം കൊടുത്ത ഡേറ്റ ഒക്കെ അതിനകത്ത് ഓട്ടോമാറ്റിക്കലി വരും. ക്ലീൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എവിടെ നിന്നാണോ ഇപ്പം ഓർഡർ ചെയ്യുന്നത് ആ പൊസിഷനിലാണ്, ആ ലൊക്കേഷനിൽ തന്നെയാണ് ഈ ഡെലിവറി കിട്ടേണ്ടെങ്കിൽ ഈ കോർഡിനേറ്റ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കിട്ടുന്ന റിസൾട്ട് കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ക്ലിക്ക് ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ക്ലിക്ക് ചെയ്യുക, ടേംസ് ആൻഡ് കണ്ടീഷൻസ് ടിക്ക് ചെയ്യുക, പ്ലേസ് ഓർഡർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം എൻ്റെ ഓർഡർ പോവും. സിമ്പിൾ അല്ലേ?